വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ജങ്കാർ യാത്രയാണ് പോകാൻ പോകുന്നത്. അപ്പം നടന്നിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആൻഡ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽപ്പെട്ട ചാലിയം, ബേപ്പൂർ എന്നീ 2 സ്ഥലങ്ങളിലാണ് ഈ ജങ്കാർ യാത്ര ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചാലിയത്താണ്. ചാലിയം ചാലിയാർപ്പുഴയുടെ തീരത്ത് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നിട്ട് പോകുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ആൻഡ് ഇതാ നമ്മുടെ ജങ്കാറുള്ള സ്ഥലം ഇതാ എത്തിയിരിക്കുന്നു. ഇതാണ് ജങ്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ടിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെ തുച്ഛമായ ചാർജേ ഉള്ളൂ ടിക്കറ്റിനൊക്കെ. വണ്ടികളായാലും ഒരുപാട് വണ്ടികളൊക്കെ കയറ്റാനുള്ള സ്ഥലം ഈ ജങ്കാറിനുള്ളിലുണ്ട്. നമുക്ക് പോയാലോ? നമ്മൾ ശരിക്കും പോകാൻ പോകുന്നത് ബേപ്പൂർ പോർട്ടിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ജങ്കാറിലൂടെ കടന്നിട്ട് വേണം ബേപ്പൂർ പോർട്ടിലേക്ക് പോകാൻ. നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ നോർമൽ കാലാവസ്ഥയാണുള്ളത്. അതായത് അത്ര വെയിലും ഇല്ല, മഴയ്ക്ക് സാധ്യതയുള്ള ഒരു ചെറിയൊരു നോർമൽ ആയിട്ടുള്ള കാലാവസ്ഥ. ഇത് ഭംഗിയാണല്ലേ, നോക്കി. ജങ്കാറിന്റെ ഉൾഭാഗം മുഴുവനായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, ഇത്രയൊക്കെ പറ്റുന്നുള്ളൂ. കാരണം അവിടെ ഒരുപാട് ആളും ബഹളവും തിരക്കായിരുന്നു. കോവിഡിന്റെ പ്രശ്നങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ, നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇതുണ്ടോ, മഴയ്ക്കുള്ളൊരു ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. നമ്മള് നല്ല വ്യൂ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. നല്ല അടിപൊളിയായിരുന്നു. ശരിക്കും ഒറിജിനാലിറ്റി ക്യാമറയിൽ കാണുന്നതിനേക്കാളും അടിപൊളിയാണ്. നമ്മൾ അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മളിത് അപ്പുറത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ദൂരം നിന്നുള്ള ജങ്കാറിന്റെ വ്യൂ എന്ന് പറയുമ്പോൾ. അപ്പൊ നമ്മളെ ബേപ്പൂർ പോർട്ട് എന്ന് പറയുമ്പോൾ ആ കാണുന്ന സ്ഥലമാണ്. നമുക്ക് അവിടേക്കാണ് പോകാനുള്ളത്. പോകുന്ന വഴിക്കൊക്കെ നല്ല വ്യൂ ആണ്. ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹൗസ് ബോട്ട്സ് ഒക്കെ കുറേ അതിലേ പോകുന്നുണ്ടായിരുന്നു. ഇതിന് വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് ഡിലീറ്റ് ആയിപ്പോയി. ഇതാണ് നമ്മുടെ ബേപ്പൂർ പോർട്ട്. പോയി നോക്കാം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നോക്കൂ, ചെറിയൊരു കൊച്ചു ഐലൻഡ് നിൽക്കുന്ന പോലെയല്ലേ അവിടെ. ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഏതൊരു മൂവിയിൽ ഇതുപോലത്തെ ഒരു സ്ഥലം കണ്ട പോലെ ഉണ്ട്. ഇതിപ്പോ ഒരു ഉച്ച സമയത്താണ്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മടങ്ങി വരാനായപ്പോഴേക്കും തിരക്ക് കൂടി. ഒരുപാട് ആൾക്കാരും കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സ്പോട്ടിലേക്ക് എത്താറായ വഴിയാണത്. ആ കാണുന്നതാണ് നമ്മുടെ സ്പോട്ട്. പക്ഷേ അവിടെ ട്വിസ്റ്റ്. പോലീസ് അറിയിപ്പ്, ബീച്ചിൽ പ്രവേശനമില്ല. അപ്പം ചമ്മിപ്പോയി ഗായ്സ്.
നമ്മുടെ സ്പോട്ടിലെത്തിയാണെങ്കിൽ അതിനേക്കാളും നല്ല വ്യൂ ആയിരിക്കും നമ്മുടെ കടലിൻ്റെ നടുവിലൂടെ ഉള്ള പുളിമുട്ട് എന്നൊക്കെ പറയുന്ന സ്പോട്ടാണ്. അല്ല, ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടാവാം. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. കണ്ട തോണിയൊക്കെ പോകുന്ന. സോ അതിൻ്റെ അടുത്തൊരു കട ഉണ്ടായിരുന്നു. ഒരുപാട് ഉപ്പിലിട്ടതും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. വായിൽ വെള്ളം ഊറിയിട്ട് ഒരു മാങ്ങ അങ്ങോട്ട് വാങ്ങി. മാങ്ങ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ മുളക് ഇട്ടപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോയെന്നൊരു ഡൗട്ട്. കൂടെ ഉള്ളവർ നമ്മളെ കക്കിരി ഉപ്പിലിട്ടത്. നമുക്ക് തിരിച്ചു പോവാം. ഏതായാലും ചമ്മിപ്പോയല്ലോ. അപ്പോൾ ഇതാ ജങ്കാറ് വരുന്നുണ്ട് ദൂരന്ന്. കണ്ടോ, ഞങ്ങൾ പോകുമ്പോഴേക്കും മഴ ചെറുതായിട്ട് പൊടിഞ്ഞിരുന്നു കേട്ടോ. കണ്ടോ, മേഘങ്ങളൊക്കെ തളം കെട്ടി നിൽക്കുന്ന മഴ പൊടിയുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ആ കരയിൽ നിന്ന് ഈ കരയിലോട്ടും ഈ കരയിൽ നിന്ന് ആ കരയിലോട്ടും പോകുന്നവർ. നമുക്ക് കയറാം. അസാധ്യ വ്യൂ ആണ് കേട്ടോ. കാരണം പോകുമ്പം അത്ര മഴയില്ലാത്ത ഇളം വെയിലോട് കൂടിയൊരു അന്തരീക്ഷം. വരുമ്പോഴാണെങ്കിലോ മഴ പെയ്ത കാർമേഘങ്ങളൊക്കെ തളം കെട്ടി നിന്നൊരു അടിപൊളി 2 വ്യൂ തന്നെ ഒരു നേരം നമുക്ക് കാണാൻ പറ്റിയ ഒരു ദിവസം കൊണ്ട്. ശരിക്കും ഇത് ചെറിയ കുറച്ച് സമയത്തെ യാത്രയായിരുന്നെങ്കിലും വളരെ അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതിന് മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ 2 കാലാവസ്ഥയിൽ ആദ്യമായിട്ടാണ് പെട്ടത്. കണ്ടോ, ഒരുപാട് അത്യാവശ്യം മഴ നന്നായിട്ട് പെയ്തിട്ടില്ല, പെയ്യാറായ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എന്തോ അക്കരെ എത്തുമ്പോഴേക്കും മഴ ഫുള്ളായിട്ട് പോയ പോലെ ഉണ്ട്. നമ്മൾ നേരത്തെ നിന്നത് ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ നിന്നത് നമ്മൾ കയറിനോടത്തുള്ള ചെറിയൊരു സ്പേസിലായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള അവിടെ ഇരിക്കാനൊക്കെ ചെറിയ സ്പേസൊക്കെ ഉണ്ട്, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂ എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ജങ്കാറ് സ്റ്റാർട്ട് ചെയ്തില്ല. നമ്മളിപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ചരക്ക് കയറ്റാനും ഇറക്കാനൊക്കെ ഉള്ള മെഷീനാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാനും. നമ്മളെ ബോട്ട്, ഒരുപാട് വെള്ളങ്ങളും ചെറുവെള്ളങ്ങളും തോണികളും എല്ലാം കാണാൻ പറ്റി. നമ്മുടെ ജങ്കാറ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ശബ്ദം ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. നമുക്ക് അവിടെ നിന്നാൽ തന്നെ അതിൻ്റെ വേവ് അറിയാൻ പറ്റും. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇനിയും പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ നമ്മുടെ ഇന്നത്തെ യാത്ര ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.